സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. ഈ സ്വലാത്ത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിൽ നിന്ന് കാത്തിരിക്കുകയാണ്. അവിടുത്തെ ഷഫാഅത്താണ്, അവിടുത്തെ പരിശുദ്ധമായ തിരുനോട്ടമാണ് ഈ മുഅ്മിനീങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ലക്ഷ്യവും ഈ പ്രവർത്തനത്തിന് ഇല്ല എന്നുള്ളത് 9 പതിറ്റാണ്ടുകാലത്തെ പ്രവർത്തനത്തിലൂടെ നമുക്ക് ബോധ്യമാണ്. മഹാനാകുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, അവിടുത്തെ പരിശുദ്ധരാകുന്ന സ്വഹാബത്തിലൂടെ, മഹാരഥന്മാരാകുന്ന അത്വാഴുകളിലൂടെ, താബിഴുകളിലൂടെ, മഹാന്മാരാകുന്ന മദ്ഹബിൻ്റെ പണ്ഡിതന്മാരിലൂടെ, പരിശുദ്ധരാകുന്ന സ്വാലിഹീങ്ങളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധമായ ഒരു ദീൻ, ആ ദീൻ ഇവിടെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതുണ്ട്. ഇത് നിലനിർത്തുക എന്നുള്ള ഒരു ബാധ്യതയായി നാം ഏറ്റെടുക്കുന്നതിനപ്പുറം ആ ബാധ്യത അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്ര വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ പരിശുദ്ധമായ സംവിധാനത്തെ അർഹമുർ റഹീമാകുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ സംവിധാനിക്കുക മാത്രമല്ല, അവൻ ഇതിനെ നിലനിർത്തും എന്നുള്ള ഒരു പ്രഖ്യാപനം ഇവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നാം ചെയ്യേണ്ടത് ആ പരിശുദ്ധമായ ദീനി ഖിദ്മത്തിന് ഒരു പങ്കാളിയായി, ഒരു സഹായിയായി, ഒരു സഹകാരിയായി നാളെ പരലോകത്ത് രക്ഷപ്പെടലാണ്. ജീവിതകാലം മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഖാദിമീങ്ങളാവണം. ലാ ഇലാഹ ഇല്ലല്ലാഹ എന്ന പരിശുദ്ധമായ തൗഹീദിന്റെ കലിമത്തിന്റെ ഖാദിമീങ്ങളാവണം. ഇത് എല്ലാവർക്കും ഇവിടെ സാധിക്കുന്ന ഒന്നല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ പറയുന്ന എല്ലാവർക്കും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഖാദിമീങ്ങളാകാൻ കഴിയില്ല. വേണമെങ്കിൽ മുശ്രിക്കീങ്ങൾ, അതല്ലെങ്കിൽ കാഫിറുകൾ, അതല്ലെങ്കിൽ മുനാഫിഖുകൾ, മുബത്തദീഗുകൾ, അവർക്കൊക്കെ ഈ പദപ്രയോഗം ഇവിടെ നടത്താവുന്നതാണ്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ യഥാർത്ഥത്തിൽ ഉച്ചരിച്ചിട്ടുള്ളത് അത് അംബിയാക്കളാണ്, അത് മഹാരഥന്മാരാകുന്ന മശായിഖുമാരാണ്, പരിശുദ്ധരാകുന്ന ഔലിയാക്കളാണ്. അതിൻ്റെ മാധുര്യം ഇവിടെ ഏറ്റെടുക്കുകയാണ് വേണ്ടത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത് അഫ്ളു മാ ഖുൽതു അന വൻ നബിയുന മിൻ ഖബലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും കടന്നുപോയ എല്ലാ നബിമാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും മധുരമുള്ളത്, ഏറ്റവും മഹത്വമുള്ളത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വെള്ളിയാഴ്ച രാവിലെ ഈ വലിയ സദസ്സിൽ ഇരുന്നുകൊണ്ട് പാവപ്പെട്ട് ഞാൻ ചിന്തിക്കേണ്ടത്, ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ എന്നുള്ളത് എനിക്കൊരു മധുരമായി അനുഭവപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഏത് സമയത്തും മരണപ്പെടേണ്ടവരാണ് നമുക്ക്. ഇപ്പോൾ തന്നെ ഈ സദസ്സിലേക്ക് നാം പ്രവേശിച്ചതിനു ശേഷം പല മരണ വാർത്തകളും നാം കേട്ടിട്ടുണ്ട്. അല്ലാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. അധികമായ എന്തെങ്കിലും ഒരു താല്പര്യത്തിന് വേണ്ടിയല്ല പാണക്കാട് തങ്ങളവർകൾ ഈ കളങ്കമില്ലാത്ത, കലവറയില്ലാത്ത ഈ ആത്മീയ സദസ്സ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നാട്ടിലെ പൊതുജനങ്ങളെ നിങ്ങളൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അംബിയാഇന്റെ ലക്ഷ്യം എന്താണോ, മശായിഖുമാരുടെ ലക്ഷ്യം എന്താണോ, ഔലിയാഇന്റെ ലക്ഷ്യം എന്താണോ, എല്ലാ സ്വാലിഹീങ്ങളുടെ ലക്ഷ്യം ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ചേർന്ന് നിൽക്കലാണെങ്കിൽ ആ പരിശുദ്ധമായ കലിമത്തിലേക്ക് പാവപ്പെട്ട മുഅ്മിനീങ്ങളെ നമുക്കും ഒന്ന് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. പക്ഷേ ഒരാൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് മാത്രം ചേർന്ന് നിൽക്കാൻ കഴിയില്ല. മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആത്മീയമായ സംവിധാനത്തെ ഒഴിവാക്കിയിട്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിശുദ്ധമായ നൂറ് സ്വീകരിച്ചിട്ടുള്ള പരിശുദ്ധരാകുന്ന മശായിഖുമാരെ മാറ്റിവെച്ചുകൊണ്ട്, ഔലിയാഇനെ മാറ്റിവെച്ചുകൊണ്ട്, സ്വാലിഹീങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രഖ്യാപനം തന്നെ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഉടനെ റഹ്മാനാകുന്ന റബ്ബ് പറയുന്നത് വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ പരിശുദ്ധമായ വസീല അനിവാര്യമാണ്. ആ വസീല മശായിഖുമാരാണ്, ആ വസീല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, ആ വസീല മഹാരഥന്മാരാണ്. അതുകൊണ്ട് തന്നെ പാണക്കാട് സയ്യിദവർകൾ ബദനീങ്ങളെ ഇസ്മുകൾ ചൊല്ലുമ്പോ ആദ്യത്തെ 10 വരികൾക്കുള്ള ജവാബ് നമുക്ക് പറഞ്ഞു തരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. 3 വട്ടം കലിമത്തു തൗഹീദ് പറയുമ്പോൾ ആരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എനിക്ക് പറഞ്ഞു തരേണ്ടത്? ആ പറഞ്ഞു തരേണ്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാതെ
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാതെ എന്റെ ഈമാന് പൂർത്തിയാവുകയില്ല എന്ന പരിശുദ്ധമായ ദീനിന്റെ ലക്ഷ്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം, മജ്‌ലിസുൻ നൂറിന്റെ ലക്ഷ്യം, അതാണ് മഹാനാകുന്ന സയ്യിദ് അവർകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ പരിശുദ്ധമായ ഈമാനിനെ കേവലം കർമ്മങ്ങളെ കൊണ്ട് രക്ഷപ്പെടും എന്ന് ഒരാളും വിചാരിക്കണ്ട. വലിയ കർമ്മങ്ങളൊന്നും ചെയ്യാൻ നമ്മെ കൊണ്ട് ആകുന്നില്ല. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ എത്ര പേജാണ് ഖുർആൻ പാരായണം നടത്തുന്നത്? എന്നാൽ മഹാനാകുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മഹാനാകുന്ന ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, വലിയ വലിയ മഹാനുജന്മാർ, സുൽത്താനുൽ ഇന്ദ്, അത്വാഉർ റസൂൽ, അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഒരു ദിവസം ഒരു ഖത്മ് ഖുർആൻ പാരായണം നടത്തിയവരാണ്. നമുക്കതിന് കഴിയുന്നുണ്ടോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ചുരുങ്ങിയത് 1000 റക്അത്തെങ്കിലും നിസ്കരിച്ചവരാണ്. നമുക്കതിന് സാധിക്കുന്നുണ്ടോ? പാരായണം ചെയ്യുന്നവരാണ്. നമുക്കതിന് സാധിക്കുന്നുണ്ടോ? അതേ സമയത്ത് നമുക്ക് സാധിക്കേണ്ടത് അള്ളാഹുവെ, നിന്നിലേക്ക് വന്നു ചേരാൻ വസീലയായിട്ട് ഈ മഹബ്ബത്തല്ലാതെ, ഈ സ്നേഹമല്ലാതെ, ഈ കളങ്കമില്ലാത്ത പരിശുദ്ധമായ ഇഷ്ഖല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയണം. അതുകൊണ്ട് സുദീർഘം